അടുത്ത വർഷം വിവിധ സംസ്ഥാനങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ കോൺഗ്രസ് നേതൃത്വം ആകെ അങ്കലാപ്പിലാണ്. ഇപ്പോൾ എല്ലാ സംസ്ഥാനങ്ങളിലെയും വിമതന്മാരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുന്ന തിരക്കിലാണ് ഹൈക്കമാൻഡ്. ഇതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം രാജസ്ഥാനിൽ നടന്നത്. രാജസ്ഥാനിൽ അവിടെ സച്ചിൻ പൈലറ്റ് നേരത്തെ ഉപമുഖ്യമന്ത്രിയായിരുന്നു. അവിടുത്തെ മുഖ്യമന്ത്രി അശോക് ഗെഹ്ലോട്ടുമായി അദ്ദേഹം തീരെ നല്ല ബന്ധത്തിലായിരുന്നില്ല. തുടർന്ന് സച്ചിൻ പൈലറ്റ് ഒരു ഘട്ടത്തിൽ തന്നെ അംഗീകരിക്കാത്ത അശോക് ഗെഹ്ലോട്ടിനോട് യോജിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് പാർട്ടി വിട്ട് പുറത്തു പോയിരുന്നു അദ്ദേഹം അനുയായികളും. കുറച്ചു കാലത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് അദ്ദേഹം വീണ്ടും തിരിച്ച് കോൺഗ്രസ് പാർട്ടിയിലേക്ക് എത്തിയത്. അദ്ദേഹത്തെ തിരിച്ച് പാർട്ടിയിലേക്ക് എടുക്കുന്നതിന് കോൺഗ്രസ് ഹൈക്കമാൻഡ് സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ളവർ അശോക് ഗെഹ്ലോട്ടിനോട് ഇക്കാര്യം ആലോചിച്ചിരുന്നില്ല എന്നും പറയപ്പെടുന്നുണ്ട്. എന്തായാലും സച്ചിൻ പൈലറ്റിന് അദ്ദേഹത്തിൻ്റെതായ ഒരു സ്വാധീനം ആ സംസ്ഥാനത്തുണ്ട്. അതുകൊണ്ട് തന്നെ സച്ചിൻ്റെ ആവശ്യങ്ങൾ ഇപ്പോൾ അംഗീകരിക്കാം എന്ന നിലപാടിലേക്ക് അശോക് ഗെഹ്ലോട്ട് എത്തിയിരിക്കുകയാണ്. നേരത്തെ സച്ചിൻ പൈലറ്റ് ആവശ്യപ്പെട്ടിരുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന് മന്ത്രിസഭ പുനഃസംഘടന ഉടനെ നടത്തണമെന്നും തൻ്റെ വിശ്വസ്തരായ ആളുകളെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തണമെന്നും ആയിരുന്നു സച്ചിൻ ആവശ്യപ്പെട്ടിരുന്നത്. അന്ന് അശോക് ഗെഹ്ലോട്ട് ഇക്കാര്യം തള്ളിക്കളയുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ അദ്ദേഹം പറയുന്നത് തീർച്ചയായും മന്ത്രിസഭാ പുനഃസംഘടന ഉടനെ തന്നെ ഉണ്ടാകുമെന്നും അക്കാര്യത്തിൽ എല്ലാ വിഭാഗങ്ങളുടെയും പ്രാതിനിധ്യം ഉണ്ടാകുമെന്ന് എല്ലാവരുടെയും പിണക്കങ്ങളെല്ലാം അവസാനിപ്പിക്കുമെന്നും അശോക് ഗെഹ്ലോട്ട് പറയുന്നുണ്ട്. 2023 രാജസ്ഥാനിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നത്. ഈ ഒരു ഘട്ടത്തിൽ സച്ചിൻ പൈലറ്റിൻ്റെ ആവശ്യങ്ങൾ അംഗീകരിച്ചു കൊടുത്തില്ലെങ്കിൽ അടുത്ത് വീണ്ടും ഒരു ടേം ഭരണം കിട്ടുക അത്ര എളുപ്പമാകില്ല എന്ന കാര്യം കോൺഗ്രസ് ഹൈക്കമാൻഡിന് വളരെ വ്യക്തമായി അറിയാം. മാത്രമല്ല ബി ജെ പിക്കും ശക്തമായ അടിത്തറയുള്ള ഒരു സംസ്ഥാനമാണ് രാജസ്ഥാൻ. പലതവണ അവിടെ ബി ജെ പി ഭരിച്ചിട്ടുമുണ്ട്. ഈ ഒരു ഘട്ടത്തിലാണ് സച്ചിൻ്റെയും അനുയായികളുടെയും ആവശ്യങ്ങൾ അംഗീകരിക്കാൻ പാർട്ടി നേതൃത്വവും അശോക് ഗെഹ്ലോട്ടും തയ്യാറാകുന്നത്. ഒപ്പം പെട്രോൾ ഡീസൽ വിലയുടെ നികുതിയിൽ ഇന്ധന നികുതി കുറയ്ക്കാനും അശോക് ഗെഹ്ലോട്ട് സമ്മതിച്ചിട്ടുണ്ട്. കാരണം അതും പ്രധാനമായും കോൺഗ്രസ് മുഖ്യമന്ത്രിയായ പലരും പഞ്ചാബ് പോലെ ഒന്നര സംസ്ഥാനങ്ങളിൽ മാത്രമേ ഇന്ന് കോൺഗ്രസിന് ഭരണമുള്ളൂ. ഉള്ള സംസ്ഥാനങ്ങളിൽ അവർ നികുതി കുറയ്ക്കാൻ സമ്മതിച്ചെങ്കിലും രാജസ്ഥാനിൽ ഇത് കുറയ്ക്കാൻ പറ്റില്ല എന്ന് അശോക് ഗെഹ്ലോട്ട് നേരത്തെ പറഞ്ഞിരുന്നു. ഇപ്പോൾ അശോക് ഗെഹ്ലോട്ട് അതും സമ്മതിച്ചിരിക്കുകയാണ്. ഇന്ധന നികുതി കുറച്ചിട്ടുണ്ട്. പെട്രോളും ഡീസലിനും 4 രൂപയും 5 രൂപയും മറ്റും കുറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ഇനി നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ കോൺഗ്രസിനെ അലട്ടുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്. സച്ചിൻ പൈലറ്റിനെ പോലുള്ള വിമതന്മാർ ഒരു വശത്ത്, ഇതുകൂടാതെ ആ കോൺഗ്രസിന് ആവശ്യത്തിന് MLA ഭൂരിപക്ഷം ഇല്ലാതിരുന്നതുകൊണ്ട് തന്നെ ബഹുജന സമാജ് പാർട്ടിയിൽ നിന്ന് BSPയിൽ നിന്ന് പല MLAമാരെയും കൂറുമാറ്റി കോൺഗ്രസ് ചേർത്താണ് മന്ത്രിസഭ രൂപീകരിച്ചത്. ഇവരിൽ പലർക്കും അന്ന് മന്ത്രിമാരോടൊന്നും ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിലും അന്ന് നടന്നില്ല. ഇപ്പോൾ അടുത്ത പുനഃസംഘടനയിൽ തങ്ങളെയും മന്ത്രിമാരാക്കണം എന്ന ആവശ്യവുമായി ഈ MLAമാർ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ആകെക്കൂടെ ഒരു കുഴഞ്ഞു മറിഞ്ഞ അവസ്ഥയാണ് കോൺഗ്രസിൽ ഇപ്പോൾ രാജസ്ഥാനിലുള്ളത്. ഇതെങ്ങനെയെങ്കിലും പരിഹരിക്കണം എന്നുള്ള ഒരു നെട്ടോട്ടത്തിലാണ് കോൺഗ്രസ് ഹൈക്കമാൻഡ്. ഓരോ സംസ്ഥാനത്തു നിന്നുമുള്ള കോൺഗ്രസിലെ വിമതരുടെ ആവശ്യങ്ങൾക്ക് ഇപ്പോൾ ചെയ്തുകൊടുക്കുന്ന ഒരു രീതിയാണ് സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും എല്ലാം തന്നെ ഇപ്പോൾ പിന്തുടരുന്നത്. കേരളത്തിലെ വിഷയങ്ങൾ സംസാരിക്കാനും ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തല എല്ലാം അടക്കമുള്ള നേതാക്കൾ ഡൽഹിയിലെത്തി സോണിയാഗാന്ധിയും മറ്റും കണ്ട് കൂടിക്കാഴ്ച നടത്തുന്നതിൻ്റെ പിന്നിലുള്ള പ്രധാനപ്പെട്ട ചേതോ വികാരവും ഇതുതന്നെയാണ്. എങ്ങനെയെങ്കിലും അടുത്ത തെരഞ്ഞെടുപ്പിനെങ്കിലും സാമാന്യം ഭരണം കിട്ടിയില്ലെങ്കിലും തരക്കേടില്ലാത്ത MPമാരുടെ എണ്ണമെങ്കിലും ഉണ്ടാക്കാൻ ശ്രമിക്കണം എന്നുള്ള ഒരു നീക്കത്തിലാണ് കോൺഗ്രസ് ഹൈക്കമാൻഡ്. ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇപ്പോൾ സച്ചിൻ പൈലറ്റിൻ്റെ ആവശ്യങ്ങൾ ഉടനെ തന്നെ മന്ത്രിസഭ എത്ര വേഗം പുനഃസംഘടിപ്പിക്കും എന്നാണ് അശോക് ഗെഹ്ലോട്ട് പറഞ്ഞിരുന്നത്. ഇത്രയും നാൾ അതിനെല്ലാം തള്ളിക്കടന്നിരുന്ന അദ്ദേഹം എല്ലാ തരം കോംപ്രമൈസിനും ഇപ്പോൾ തയ്യാറായിരിക്കുന്നു എന്നുള്ളത് വ്യക്തമായിരിക്കുകയാണ്. കാരണം അശോക് ഗെഹ്ലോട്ട് കോൺഗ്രസിലെ ഉപരി തലമുറയിൽപ്പെട്ട ആളാണ്. സച്ചിനാകട്ടെ കോൺഗ്രസിൻ്റെ പുതിയ തലമുറയിൽപ്പെട്ട നേതാക്കളുടെ ഒരാളാണ്. ഈ രണ്ട് തലമുറകൾ തമ്മിലുള്ള ഒരു സംഘർഷം അല്ലെങ്കിൽ ഈ തലമുറകൾ തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടൽ ഒഴിവാക്കാനാണ് കോൺഗ്രസ് ഹൈക്കമാൻഡിൻ്റെ ഇനിയുള്ള നീക്കങ്ങൾ. കാരണം ആധുനിക കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഈ സൈബർ യുഗത്തിലൊക്കെ തന്നെ കോൺഗ്രസിനെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും പഴഞ്ചൻ ചിന്താഗതിയെ ജീവിക്കുന്ന നിരവധി നേതാക്കൾ കോൺഗ്രസിലുണ്ട്, മുതിർന്ന നേതാക്കൾ. അവരെ എല്ലാം ഒരു വശത്ത് മെരുക്കി നിർത്തിയതിന് ശേഷം പുതിയ തലമുറയ്ക്കും അർഹമായ പ്രാതിനിധ്യം കൊടുക്കാൻ തന്നെയാണ് കോൺഗ്രസ് നേതൃത്വം ഒരുങ്ങുന്നത്. ഇല്ലെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിന് കനത്ത തിരിച്ചടി ഉറപ്പാകും എന്ന ഒരു വിശ്വാസം തന്നെയാണ് കോൺഗ്രസ് നേതൃത്വം.